ദൈവനാമത്തിന് മഹത്വം. ഈ നല്ല പ്രഭാതത്തിൽ ദൈവവചനം നമ്മളോട് ഇങ്ങനെ ഇടപെടുന്നു. യാക്കോബ് അപ്പോസ്തലന്റെ ലേഖനം 1-ാം അധ്യായം 21-ാമത്തെ വാക്യം: ആകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ട് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കുവാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവീൻ. നമ്മുടെ ആത്മാവിന്റെ വിടുതലിനു വേണ്ടി ഏത് കാലഘട്ടത്തിലും വചനത്തിന്റെ പ്രാധാന്യത തല ഉയർത്തി നിൽക്കുന്നു എന്നുള്ള തിരിച്ചറിവ് ഈ പകലും നമുക്കുണ്ടാകട്ടെ. നമ്മുടെ ജീവിതയാത്രയിൽ പ്രതികൂലങ്ങൾ തലയ്ക്കുമീതെ കടന്നു വരുമ്പോൾ വിടുതൽ നൽകുന്ന വചനത്തിന്റെ ശ്രേഷ്ഠകരമായ ദൈവിക പദ്ധതികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ നാളുകളിൽ മുൻപോട്ട് പോകുവാൻ വലിയവനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ ശബ്ദം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും നിന്റെ ദാസൻ അനുഗ്രഹിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.